ഹായ് ഫ്രണ്ട്സ്, ക്യാറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സജി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇന്ത്യൻ റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ ഫിസിക്കൽ ടെസ്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ഇവിടെ 5 കുട്ടികളാണ് ഗ്രൂപ്പ് ഡിക്കായിട്ട് പോകുന്നത്. 5 പെൺകുട്ടികളാണ്. അപ്പോൾ ചെന്നൈ സോണിൻ്റെ ടെസ്റ്റ് നടക്കുന്നത് അവിടെ വെച്ചാണ്. 19-ാം തീയതി, ഈ മാസം 19-ാം തീയതി മുതൽ 23-ാം തീയതി വരെയാണ് അതിൻ്റെ ഡേറ്റ്. അപ്പോൾ 2 ഐറ്റമാണ് ഇതിനകത്തുള്ളത്. ഒന്ന് 1000 മീറ്റർ ഓട്ടം, 5 മിനിറ്റ് 40 സെക്കൻഡ്, പിന്നെ ഒരു 20 കിലോ വെയിറ്റോട് കൂടി 100 മീറ്റർ ഓട്ടം. 100 മീറ്റർ വാക്ക് ആൻഡ് റണ്ണാണ്. അതിന് 2 മിനിറ്റാണ് ടൈം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പ്രാക്ടീസ് സെക്ഷൻ ഒന്ന് കാണാം. നമ്മളിപ്പോൾ ഈ പുതിയ വന്ന കുട്ടികൾക്ക് ഒരു വെയിറ്റിന് വേണ്ടിയിട്ടൊന്ന് ട്രയൽ കൊടുക്കുന്നതാണ്. ഇത് കൂടാതെ കുറച്ച് വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി ഈ വീഡിയോയിൽ കാണിക്കാൻ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് കാണിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ഇത് കണ്ട് മറ്റുള്ള കുട്ടികൾ ബാക്കിയുള്ളിടത്തൊന്ന് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, down 3, down 4, down 5, down 6, down 7, down 8. മേപ്പോട്ട് നോട്ടം, മേപ്പോട്ട് 90 മുകളിലോട്ട് ഡൗൺ. പൊക്കിന് ഭൂമി വെക്കാൻ നോക്കാം. നട്ടലിനെ പൂർണ്ണമായിട്ട് മുളയ്ക്കട്ടെ. റെഡി, അപ്പ്, മേപ്പോട്ട്. 2 സെറ്റാക്കട്ടെ. 2 ഓട്ടം. ഒന്ന് 1 കിലോമീറ്റർ ഓട്ടം 5 മിനിറ്റ് 40 സെക്കൻഡ്. രണ്ടാമത്തത് 100 മീറ്റർ ഓട്ടം വിത്ത് വെയിറ്റ് 20 കിലോ വെയിറ്റ്. നേരത്തെ ഇപ്പോൾ നിങ്ങളുള്ളത് സത്യത്തിൽ ഭാഗ്യവതികളാണ്. നേരത്തെ ഇവിടുന്ന് പോയിട്ടുള്ള കുറിച്ച് 30 കിലോ വെയിറ്റാണ് നേരത്തെ. ഇപ്പം കുറച്ചെന്നാണ് പറ്റി കേട്ടോ. അപ്പോൾ അത് നല്ല സാലറിയുള്ള ജോബാണ്. എല്ലാവരും ആശിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റിൽ ടെസ്റ്റ് എഴുതി നിങ്ങൾക്ക് പെട്ടെന്ന് കയറി പോകാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം നിങ്ങൾ ഈ ടെസ്റ്റിന് പോകും. ഓക്കെ, ആദ്യത്തെ ഐറ്റം 100 മീറ്ററിൻ്റെ വെയിറ്റ് പൊക്കുന്ന ഇതാണ്. നിങ്ങൾക്ക് അവിടെ ഒന്നുകിൽ ഒരു റാക്കിനകത്ത് വെച്ച് തരും, ഇല്ലെങ്കിൽ പിന്നെ താഴെയായി. രണ്ടായാലും നിങ്ങളിത് ഹാൻഡിൽ ചെയ്ത് തരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ റിസ്ക് കൂടുതലും. ഭാരം താഴെ നിന്ന് എടുക്കാനുള്ളത് താഴെ നിന്ന് എടുക്കുമ്പോഴാണ് പാട്. മുകളിൽ നിന്ന് എടുത്ത് വെക്കാൻ വലിയ പാടുണ്ടാകും. പിന്നെ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യമേ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഷോൾഡറിനെ ഒന്ന് ഉറപ്പിച്ചിടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടുത്തെ കട്ട വെച്ച് വർക്കൗട്ട് ചെയ്യുന്നു. ഈ ടയർ പണിക്കുന്ന സംഭവങ്ങളൊക്കെ വെച്ച് നിങ്ങളുടെ കൈക്ക് ഷോൾഡർ ഒന്ന് ഉറച്ചിരിക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് തന്നെ ഇതേമാതിരി മണ്ണ് ലൂസായിട്ടാണ് കിട്ടുന്നത് വെച്ചു. ഇപ്പോൾ ഇത്രയും നമ്മൾ ലൂസായിട്ട് വെച്ചേക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഹാൻഡിൽ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലൂസായിട്ട് വെച്ചേക്കുന്നത്. എനിക്ക് താഴെ വെച്ച് കെട്ടാമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് അവിടെ ഇത് ലൂസായിട്ട് കിട്ടിയാലും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. കാര്യം എല്ലാ ടെസ്റ്റുകളും ഒരാളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എങ്ങനെ അവരെ കുറയ്ക്കാം, സ്ട്രെങ്ത് എങ്ങനെ കുറയ്ക്കാം. പാസ്സാക്കാൻ വേണ്ടി ഒരു ടെസ്റ്റ് നടത്തും ഇല്ല, അവരെ എങ്ങനെ ആൾക്കാരെ റിജക്റ്റ് ചെയ്യാം. ആൾക്കാരുടെ എണ്ണം കൂടുതൽ എങ്ങനെ റിജക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത്രയും ലൂസ് വെച്ചേക്കുന്നത് തന്നെ ഇതിൻ്റെ കാര്യം. 20 കിലോ ആണ് വെയിറ്റ് വെച്ചേക്കുന്നത്. നമ്മൾ സ്വല്പം വെയിറ്റ് കൂടുതൽ വെച്ചാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. സോ ദാറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ മണ്ണ് നിറച്ചൊരു ചാക്കാണ് ഫോർ എക്സാമ്പിൾ കിട്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ സാധനത്തിനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പതുക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എയർ ടൈറ്റ് ആവും. കണ്ടല്ലോ, ഇനി ഈ സാധനം ചാക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ആകാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇതാ ഇതിൻ്റെ ഏത് വെയിറ്റിൻ്റെ ആയാലും മധ്യഭാഗത്ത് നിങ്ങൾ പിടിക്കണം. കാല് അല്പം ഇത്രയും നിങ്ങളുടെ ഷോൾഡറിൻ്റെ ലെവലിൽ കാലൊന്ന് അകത്തി വെച്ചിട്ട് ഇത് നടുക്ക് പിടിക്കുക. ഇപ്പം ഈ വെയിറ്റ് കറക്റ്റ് ടൈറ്റായിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ശകലം ഒന്ന് ശ്വാസം എടുക്കുക, നേരെ ലിഫ്റ്റ് ചെയ്യുക ഷോൾഡറിലേക്ക്. ഇതാ ഇങ്ങനെ ഇവിടെ കണ്ടല്ലോ, ഇവിടെ വെച്ചു, ഇവിടെ ഹോൾഡ് ചെയ്തു. നിങ്ങൾക്ക് ഇതെടുത്ത് ഷോൾഡറെ വെച്ച് ഓടി വരുന്ന ടൈമാണ് എത്ര? 2 മിനിറ്റ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇത് എടുത്തൊന്ന് വെക്കുന്ന മാത്രം പ്രാക്ടീസ് ചെയ്യും. എടുക്കുക, നേരെ വെക്കുക, താത്തു വെക്കുക. ഓക്കെ, വീണ്ടും ഇതിനെ ഒന്ന് ലൂസാക്കുക, എടുത്ത് താട്ടെ വീണ്ടും ഒന്ന് എടുക്കുക, അങ്ങനെ വെക്കുക, വീണ്ടും താത്തു. ഇത് 2-3 പ്രാവശ്യം നിങ്ങൾ ഇങ്ങനൊരു സെക്ഷൻ മാത്രം പ്രാക്ടീസ് ചെയ്യും. ഓക്കെ, കിളങ്ങി വേണം. 5 തിരിഞ്ഞില്ല, അവരങ്ങോട്ട് നിൽക്കുന്ന രീതി. ഓക്കെ, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോണം. എല്ലാവരും ശ്രദ്ധിച്ച് അതനുസരിച്ച് ചെയ്യണം. ഓക്കെ, എല്ലാവരും ഇതേമാതിരി പ്രാക്ടീസ്. ഓക്കെ, നിങ്ങൾ ഇതാണ്ട് പറ്റിയില്ലെങ്കിൽ ഈ മുട്ടയിലൊന്ന് സപ്പോർട്ട് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ സാധനം തോളയിൽ എത്തണമെന്ന് മാത്രമേ ഉള്ളൂ. കാത്തു ഒന്നും കൂടെ പൊക്കി അങ്ങോട്ടെ. അത് കേട്ടോ, ഇത്രയും സംഭവം ചെയ്താൽ മാത്രം. ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾ ഇത്രയും മാത്രം ചെയ്യും. സെക്കൻഡ് സ്റ്റേജിൽ ഓടുന്നതിൽ പ്രാക്ടീസ്. ഓക്കെ, ഇനി എല്ലാവരും
ഇത് ഇത്രയും ഒന്ന് ചെയ്യും, ഇത്രയും. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു റൗണ്ട് പോയി എടുക്കും. ഇത് നോക്കണ്ട, വീഡിയോ നോക്കണ്ട, ജസ്റ്റ് പൊങ്ങട്ടെ പൊങ്ങട്ടെ. ആ യെസ്, ആ അത് കണ്ടോ. അപ്പോൾ നമുക്ക് നടക്കും, അസാധ്യമായിട്ടൊന്നുമില്ല. ആ ഒന്നും കൂടെ. ഇതിപ്പോൾ ടൈറ്റായിട്ടിരിക്കുന്നുണ്ടായി ചിലപ്പോൾ പൊങ്ങണം, ഇല്ലെങ്കിൽ എന്താ ആ ലൂസായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. കിടക്കും. വെരി ഗുഡ്. താത്തു അടുത്താൽ റെഡി സ്റ്റാർട്ട്. അഞ്ചിനെ വെറും 43 സെക്കൻഡേ എടുത്തുള്ളൂ. 43. കാരണം ഇപ്പോൾ മൊത്തം 50 സെക്കൻഡേ ആയുള്ളൂ. കണ്ടോ, 50 സെക്കൻഡ്, 55 സെക്കൻഡേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. വലിയ പാടുള്ള കാര്യമൊന്നുമില്ല, വളരെ ഈസി ആയിട്ട്. കാരണം മാനസികമായി നമ്മൾ പിടിച്ച് നിൽക്കുക എന്നുള്ളത്. ഓക്കെ, ഓരോരുത്തരായിട്ട് ഇത് പൊക്കി ഒന്ന് കറക്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആദ്യം 20 കിലോ വെയിറ്റ് വെച്ചിട്ട് 100 മീറ്റർ ഓട്ടമാണ്. 2 മിനിറ്റാണ് അതിൻ്റെ അവർ ടൈം പറയുന്നത്. പക്ഷേ വളരെ ഈസി ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഷോൾഡറിനും കൈക്കും കുറച്ച് നല്ല സ്ട്രെങ്ത് ആക്കി എടുക്കുക. അതിൻ്റെ വർക്കൗട്ടുകൾ ചെയ്യുക. ജിമ്മിലോ അല്ലെങ്കിൽ മറ്റേ ഇതിലോ പോകാത്ത കുട്ടികളാണ്, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കട്ടയൊക്കെ വെച്ച് വർക്കൗട്ടുകൾ ചെയ്യാൻ പറ്റും. സാധാരണ ചാക്കിനകത്ത് മണ്ണ് 20 കിലോ നിറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു സെക്ഷനാണ്. ഇപ്പോൾ അക്കാഡമികളിൽ പ്രാക്ടീസ് സെക്ഷനിൽ അല്ലെങ്കിൽ ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പറ്റാത്ത കുട്ടികൾക്ക് ഈ തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഇതെന്ന് വെച്ചാൽ 1 കിലോമീറ്റർ ഓട്ടമാണ്. 5 മിനിറ്റ് 40 സെക്കൻഡാണ് അതിൻ്റെ ടൈം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു 10 ദിവസത്തെ പ്രാക്ടീസ് കൃത്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടത് പാസ്സാവാൻ പറ്റും. നമ്മുടെ ഇവിടെ 6 പെൺകുട്ടികളാണ് ഗ്രൂപ്പ് ഡിക്ക് വേണ്ടിയിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഇപ്പോൾ 2 ദിവസം 3 ദിവസമേ വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. നല്ലൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.